ഫിലിം ഗ്യാരേജിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയൊരു നിരാശ സമ്മാനിക്കുന്ന വാർത്തയാണ്. നമ്മുടെ ക്രിക്കറ്റ് പ്രേമികളുടെ പ്രിയതാരം MS ധോണി ക്രിക്കറ്റിൽ നിന്ന്, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറില് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഇത്തരം ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ നാം കണ്ടതാണ് അദ്ദേഹം ചെന്നൈ ക്യാമ്പിനോടൊപ്പം, ചെന്നൈ ടീമിനോടൊപ്പം ക്യാമ്പിന് ചേരാനായിട്ട് ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയതും, തുടർന്ന് കോവിഡ് പരിശോധനയിൽ നെഗറ്റീവ് ഫലമൊക്കെ വന്നത്. ഒരിക്കലും നാം വിചാരിച്ചില്ല, ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നു എന്നത്. തീർത്തും നമ്മുടെ ആരാധകർക്കും ഒപ്പം തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഓരോ പ്രേക്ഷകർക്കും, ടീമിൻ്റെ ഓരോ പ്രേക്ഷകർക്കും നിരാശാജനകമായിട്ടുള്ള ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഈ ഒരു MS ധോണിയുടെ ഇപ്പോഴത്തെ ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനം. ഏവരും പ്രതീക്ഷിച്ചത് ഈ വരുന്ന 2021 ആ ഒരു 2020 വേൾഡ് കപ്പ് വരെ ധോണി ടീമിനൊപ്പം തുടരും എന്ന് തന്നെയായിരുന്നു. ഈ ലോക്ക്ഡൌൺ കാലത്ത് അദ്ദേഹത്തിന്റെ രൂപമെല്ലാം മാറിയതിന് ശേഷം ഒരുപാട് പേര് പറയുകയുണ്ടായി അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും ഒപ്പം തന്നെ ക്രിക്കറ്റിൽ നിന്ന് തന്നെ വിരമിക്കുകയാണ് എന്ന തരത്തിൽ. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു പുതിയൊരു രൂപം കണ്ടപ്പോൾ പ്രേക്ഷകർ എല്ലാവരും തന്നെ ഞെട്ടിയിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ തീർത്തും അപ്രതീക്ഷിതമാണ് എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. MS ധോണി, താങ്കൾ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കും താങ്കൾ നൽകിയ ആ ഒരു സംഭാവനകളൊന്നും തന്നെ ഞങ്ങൾ മറക്കില്ല. ഒരുപാട് പേര് ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം പോസിറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇത് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നാം അവസാനിപ്പിക്കുന്നു. ചെന്നൈക്ക് വേണ്ടി മികച്ച കളികൾ അദ്ദേഹത്തിന് പുറത്തെടുക്കാനായിട്ടാവട്ടെ. വീഡിയോയുടെ അഭിപ്രായം എന്ത് തീർച്ചയായിട്ടും കമൻ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.